ഹായ് ഫ്രണ്ട്സ്, അപ്പൊ അപ്ഗേളിലേക്ക് സ്വാഗതം. ഞാൻ ധനിഷ പ്രവീൺ. ആദ്യമായിട്ടാണ് നിങ്ങൾ എന്റെ വീഡിയോ കാണുന്നത്, എന്റെ ചാനൽ കാണുന്നതെങ്കിൽ അവസാനം വരെ, ഇന്നത്തെ ഈ വീഡിയോ അവസാനം വരെ കാണുക. അതിനുശേഷം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു, ഇനി മുന്നോട്ട് എന്റെ എല്ലാ വീഡിയോസും നിങ്ങൾക്ക് ലഭിക്കണം എന്നുണ്ടെങ്കിൽ ദയവേത് സബ്സ്ക്രൈബ് ബട്ടൺ ക്ലിക്ക് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. എങ്കിൽ മാത്രമേ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് അന്നേരം തന്നെ നിങ്ങൾക്ക് ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പം നമുക്ക് നേരെ ഡയറക്റ്റ് ക്ലാസ്സിലേക്ക് കിടക്കാം. അപ്പം ഇന്ന് നമ്മൾ ഇത്രയും ദിവസം പഠിച്ചതിന് കുറച്ചൊരു വ്യത്യാസത്തിലാണ് പഠിക്കുന്നത്. കാരണം ഇത്രയും നാളും നമ്മൾ പഠിച്ചത് ടൂളില് ബീഡ്സ് കൗണ്ട് ചെയ്യാൻ പഠിച്ചു, ബീഡ്സ് മൂവ് ചെയ്യാൻ പഠിച്ചു, അതിനുശേഷം ഡ്രോ ചെയ്യാൻ പഠിച്ചു, നല്ലോണം ഡ്രോ ചെയ്യാൻ പഠിച്ചു. അതിനുശേഷം നമ്മൾ കുറച്ച് ഹോംവർക്ക് ചെയ്തു, അങ്ങനെയെല്ലാം ചെയ്തു. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇത്രയും ദിവസം നമ്മൾ ഡ്രോ ചെയ്ത് എങ്ങനെ ഡ്രോ ചെയ്ത കുറച്ച് ബീഡ്സ് നമുക്ക് തരും, അത് ജസ്റ്റ് കൗണ്ട് ചെയ്യുക, എന്നിട്ട് അതിൻ്റെ ആൻസർ ലാസ്റ്റ് എഴുതി വെക്കും. അങ്ങനെ ഇത്രയും ദിവസം പഠിച്ചത് അത് നമ്മൾ പഠിച്ചു കഴിഞ്ഞു, 14 വരെയുള്ള പഠിച്ചു കഴിഞ്ഞു. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്, നമുക്കൊരു നമ്പർ കിട്ടിയാൽ ആ നമ്പർ നമ്മൾ എങ്ങനെ ഡ്രോ ചെയ്തെടുക്കുന്നതാണ് ഇന്ന് പഠിക്കുന്നത്. ഇത്രയും ദിവസം കിട്ടിയതെന്ന് വെച്ചാൽ കുറച്ച് ഡ്രോ ചെയ്ത് നമുക്ക് ഓൾറെഡി തന്നിട്ടുണ്ട്, റെഡിമെയ്ഡ് ആയിട്ട് തന്നിട്ടുണ്ട്, അത് കൗണ്ട് ചെയ്ത് അതിൻ്റെ നമ്പർ എഴുതിയതാണ്. സിമ്പിളാണ് അത്. അത് ശരിക്കും പഠിച്ചവർക്ക് ഇത് ഞാൻ പറയാതെ തന്നെ മനസ്സിലാക്കാനേ ഉള്ളതേ ഉള്ളൂ. ഇതും ഇതൊരു പഠനത്തിൻ്റെ ഭാഗമാണ്, അതുകൊണ്ട് പറഞ്ഞായിരുന്നു. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യും, നമ്പർ തരും. നമ്പർ എന്തൊക്കെയുണ്ട് ആ നമ്പേഴ്സിൽ, ഏതെല്ലാം നമ്പേഴ്സ് ഉള്ളത്, 1 ഡിജിറ്റ് ആണോ അല്ലെങ്കിൽ 10 സ്പേസ് ഉള്ളതാണോ, അങ്ങനെയെല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം നമ്മൾ അത് ബീഡ്സിൽ അറേഞ്ച്മെൻറ്റ്, ബീഡ്സ് അറേഞ്ച്മെൻറ്റ് ചെയ്യാം. അത് നമുക്ക് ബോർഡിൽ എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് ഇന്ന് കാണാം. അതിന് തൊട്ട് മുമ്പായിട്ട് ഞാൻ കഴിഞ്ഞ ദിവസം ഹോംവർക്ക് തന്നിട്ടുണ്ടായിരുന്നു, ആ ഹോംവർക്കുള്ള ആൻസർ ഞങ്ങൾക്ക് തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും വച്ച് ഫോണിൻ്റെ ഹോംവർക്കാണ്, അതിൻ്റെ ആൻസർ തരുന്നതാണ്. ഇവിടെ നമുക്ക് 1 സ്പേസിൽ 0, ഇവിടെ 10 സ്പേസിൽ 0 ആയിരുന്നു ആൻസർ 0. ഫസ്റ്റ് നമ്മൾ 2 10 സ്പേസ് ഉണ്ടെങ്കിൽ ആദ്യം 10 സ്പേസിൻ്റെ കൗണ്ട് ചെയ്യുക, അതിനുശേഷം 1 സ്പേസിൻ്റെ കൗണ്ട് ചെയ്യുക. ഇവിടെ 10-ൽ 10 ഉണ്ട്, 10, 11. ഇവിടെ 10 സ്പേസിലൊന്നുമില്ല, അതുകൊണ്ട് 1 സ്പേസിലെ 5. ഇവിടെ 10 സ്പേസിൽ 10, 11, 12. 10, 11, 12, 13, 14. ഇവിടെ 10, 11, 12. ഇവിടെ 10 സ്പേസിലില്ല, ഇവിടെ 1 സ്പേസിൽ 5, 6. ഇവിടെ 10 സ്പേസിലില്ല, 5, 6, 7, 8, 9. ഇവിടെ 10 1 സ്പേസിലൊന്നുമില്ലാത്തതുകൊണ്ട് 10. ഇവിടെ 10, 11, 12, 13. ഇവിടെ 10, 11, 12, 13, 14. ഇവിടെ 5, 10, 11, 12. 10, 11. ഇവിടെ സ്പേസ് ഉണ്ട്. 5, 6, 7, 10. 10, 11, 12, 13. 1, 2, 3. 10, 11. 10, 11, 12, 13, 14. 10, 11, 12. 10, 11, 12, 13. 10, 1 സ്പേസിലൊന്നുമില്ലാത്തതുകൊണ്ട് 10. ഇത്രയും ഇന്നത്തെ ഹോംവർക്കിൻ്റെ ആൻസറാണ്. നമുക്കിനി ബീഡ്സ് ഡ്രോ ചെയ്യാം. നമുക്ക് ഒരു നമ്പർ തന്നാല് ആ നമ്പർ ഉപയോഗിച്ച് എങ്ങനെ ബീഡ്സ് അറേഞ്ച്മെന്റ് വരക്കാം എന്ന് നമുക്ക് പഠിക്കാം. സപ്പോസ്
ഇപ്പൊ ഒരു നമ്പർ തരികയാണ് 5. നമുക്ക് ഒരു തിങ്കിങ് ആദ്യം 5 എന്ന് പറഞ്ഞാൽ എന്താ, നമ്മൾ ഓൾറെഡി പഠിച്ചു ഫൈവിന്റെ പൊസിഷൻ, നമ്മൾ ഓൾറെഡി പഠിച്ചു. ഫസ്റ്റ് നമ്മൾ എങ്ങനെയായാലും വരക്കണം, എന്താ ഒരു റോഡും വരക്കണം, ഒരു ബീമും വരക്കണം. നമുക്ക് ഫസ്റ്റ് ഒരു റോഡ് വരച്ചു, അതിനുശേഷം ഒരു ബീം വരച്ചു, പിന്നെ നമ്മുടെ നമ്പർ. ഇപ്പൊ 5 ഇപ്പൊ 5 എന്ന് പറഞ്ഞാൽ നമുക്കറിയാം 5 പൊസിഷൻ എവിടെ ആയിരിക്കും, താഴെ ബിറ്റ്സ് ഒന്നുമല്ല 5 പൊസിഷൻ, അപ്പർ ബീഡാണ് 5 പൊസിഷൻ നമുക്കറിയാം അല്ലെ. ആ അപ്പർ ബീഡ് ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ അതിന് വാല്യുള്ളൂ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ ബീമിൽ ടച്ച് ചെയ്തിട്ട് ഒരു 5 ഇതാണ് 5 അല്ലെ, ഇതാണ് 5. ബാക്കിയുള്ള ലോവർ ബിറ്റ്സ് ഉണ്ട്, ലോവർ ബിറ്റ്സ് എല്ലാം നമ്മൾ ടച്ച് ചെയ്യാതെ ഇതാണ് 5. അത് മനസ്സിലായിട്ടില്ല അവർക്ക്. ഇനി നമുക്ക് ഒരു നമ്പർ 0 നമുക്ക് ഫസ്റ്റ് നമ്പർ ആണ് തരാം. അപ്പം അടിയിൽ വെച്ചിട്ട് ഇങ്ങനെ ഓൾറെഡി നമുക്ക് നമ്പർ തന്നിട്ടുണ്ട്, 0 തന്നിട്ടുണ്ട്. അപ്പൊ അതിന്റെ അറേഞ്ച്മെന്റ് നിങ്ങൾ വരയ്ക്കും എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ ഫസ്റ്റ് വരക്കണം, 0 ആണ് വരക്കേണ്ടത്. എങ്ങനെ വന്നാലും റോഡും വേണം ബീമും വേണം. ഒരു ബീഡ്സും ബീം ടച്ച് ചെയ്തിട്ടില്ല, അപ്പർ ബീഡ് 0 1 2 3 4 അത് ഓക്കെ. 0 നെക്സ്റ്റ് എല്ലാവരും ക്യാച്ച് ചെയ്യണം. ഇവിടെ നമുക്ക് നമ്പർ കിട്ടിയിട്ടുണ്ട്, 8 നമ്പർ കിട്ടിയിട്ടുണ്ട്. അപ്പൊ നമ്മള് ബീമും വരച്ച് റോഡും വരച്ചിട്ടുണ്ട്, 8 നമ്പറും കിട്ടിയിട്ടുണ്ട്. ആ നമ്പറിൽ നമ്മൾക്ക് അറിയാം 8 കിട്ടണമെങ്കിൽ ഈ താഴത്തെ ലോവർ ബിറ്റ്സ് കൊണ്ട് 8 കിട്ടില്ല, ഒരു 5 3 ലോവർ ബിറ്റ്സ് ഉണ്ടെങ്കിൽ മാത്രമേ 8 കിട്ടുള്ളൂ. അപ്പൊ നമ്മളത് ടച്ച് ചെയ്യണം, ബീമിന് ടച്ച് ചെയ്യുമ്പോൾ. അപ്പം നമ്മൾ കൗണ്ട് ചെയ്തിട്ട് എഴുതുക, 5 ആണ് നമുക്കിപ്പോൾ ഉള്ളത്, ഓൾറെഡി 5. 6 7 8 ആയി, 8 ആണ് നമുക്ക് കിട്ടിയത്, അത് ഓൾറെഡി കിട്ടി. പിന്നെ നെക്സ്റ്റ് ബീഡ് ടച്ച് ചെയ്യാണ്ട് ഒരു ബീഡ് കൂടി വരക്കും, അത്രേ ഉള്ളൂ. നമ്പർ 3 തന്നിട്ടുണ്ട്, റോഡും ബീം എല്ലാം വരച്ചിട്ടുണ്ട്. അപ്പൊ നമ്പർ 3 നമുക്ക് എന്തുണ്ട്, താഴെ തന്നെ നമ്മള് നമ്പർ 3 എന്നുള്ളത് ലോവർ ബീഡ്സിലാണ്, അതുകൊണ്ട് അപ്പർ ബീഡ് നമുക്ക് ടച്ച് ചെയ്യണ്ട. അപ്പർ ബീഡ് ടച്ച് ചെയ്യാണ്ട് ഒരു ബീഡ് വരച്ചു, 1 2 3 4 ഇല്ല, 3 വരെ ഉള്ളതുകൊണ്ട് ഒരു ബീഡ് ടച്ച് ചെയ്യാണ്ട് വെച്ചു, അത്ര. ഇവിടെ നോക്കൂ, നമ്പർ തന്നിട്ടുള്ളത് 1 അപ്പം അപ്പർ ബീഡ് ടച്ച് ചെയ്തിട്ടില്ല, ലവർ ബിൽഡ് 1 ഓൾറെഡി ടച്ച് ചെയ്യും, 1 ഓക്കെ. ഇനി ബാക്കിയുള്ള ബീഡ്സ് ഒന്ന് ടച്ച് ചെയ്യാനാണ്, ഇത് 2 ആണ്. അപ്പം നമ്മൾ 1 2 നമുക്കിവിടെ തന്ന നമ്പർ ഓൾറെഡി ആയി കഴിഞ്ഞു. അപ്പൊ അപ്പർ ബീഡ് ടച്ച് ചെയ്യാണ്ട് എഴുതുക, ലോവർ ബിഡ്സിൽ 2 ബീഡ്സ് കൂടിയുണ്ട്, അതങ്ങനെ എഴുതുക. ഓക്കെ, നമ്പർ തന്നിട്ടുള്ളത് 4 അപ്പൊ 4 1 2 3 4 എഴുതി, അപ്പർ ബീഡ് ടച്ച് ചെയ്തിട്ടില്ല. 6 ആണ് നമുക്ക് 6 ആണ് ഇവിടെ നമ്പർ തന്നിട്ടുള്ളത്, അതുകൊണ്ട് 5 6 1 2 3 ബീഡ്സ് ടച്ച് ചെയ്യാം. നമ്പർ തന്നിട്ടുള്ളത് 7 ആണ്, അപ്പം 5 6 7 2 ബീഡ്സ് ടച്ച് ചെയ്യും. ഓക്കെ, നെക്സ്റ്റ്.
ഇവിടെ തന്നിരിക്കുന്ന നമ്പർ 9 ആണ്. അതുകൊണ്ട് 5 6 7 8 9 നമ്മൾ വരച്ചെടുക്കുക. ഓക്കെ, ഇനിയാണ് ശ്രദ്ധിക്കേണ്ടത്. ഇനി നമുക്കുള്ളത് 10 ആണ്. 10 എന്ന് പറയുമ്പോൾ എന്തുണ്ട്? ഈ ഒരൊറ്റ ഒരു ബ്രോഡിൽ നമുക്ക് ഒരിക്കലും നമുക്ക് ശ്രദ്ധിക്കാം. ഒരു റോഡ് ഉണ്ട്, ആ റോഡില് 1 to 9 വരെ നമുക്ക് അവിടെ എഴുതാൻ സാധിക്കുള്ളൂ. അപ്പൊ 10 കിട്ടില്ല. 10 കിട്ടുന്ന എന്ത് ചെയ്യണം? 2. നമുക്ക് ഒരു നമ്പർ തന്നിട്ടുണ്ട്, ഇപ്പം 10 തന്നിട്ടുണ്ട്. അപ്പൊ എന്ത് ചെയ്യണം? 2 റോഡ്സ് തന്നെ വരണം. 2 റോഡ്സ് വരച്ചു. അപ്പം ഈ 1 സ്പേസില് 10 എന്ന് പറയുമ്പോൾ ഒറ്റ വീടിന് മാത്രമാണ് 10 വരുന്നത്. ഇത് 1 സ്പേസ് ആണ്, ഇത് 10 സ്പേസാണ്. 10 സ്പേസിലെ 10 ഉണ്ടാവും. അപ്പൊ 10 സ്പേസിലെ ഓൺലി 1 വീഡ് ടച്ച് ചെയ്താൽ 10 വരും. അപ്പം ബാക്കിയുള്ള വീഡ്സ് ഒന്നും ടച്ച് ചെയ്തിട്ടില്ല, അതുകൊണ്ട് 10 വാല്യു ഓൾറെഡി ഇവിടെ കിട്ടിക്കഴിഞ്ഞു. സോ ബാക്കിയുള്ള വീഡ്സ് ഒന്നും ടച്ച് ചെയ്യാണ്. 12 എന്നാണ് നമ്പർ 12. അപ്പൊ നമ്മള് ബി റോഡ്സും ബീം എല്ലാം വരച്ചു കഴിഞ്ഞു. അപ്പം 10 നമ്മൾ 10 11 12 എന്നാണ്. അപ്പൊ 10 ഫസ്റ്റ് വരിക. അപ്പൊ 10 നമുക്ക് ഓൾറെഡി കിട്ടി, 10 കിട്ടി. പക്ഷെ 10 ഉള്ള ഇവിടെ 12 ആണ്. 11 ആണ്. അപ്പം 10 and 11. അപ്പൊ ഫസ്റ്റ് 10 എഴുതുക, 10 11 കൗണ്ട് ചെയ്ത് എഴുതുക. ഇവിടെ 13 ആണുള്ളത്. 13 ആണുള്ളത്. അപ്പം 10 11 12 13. ഇവിടെ 14 ആണ് നമ്പർ ഉള്ളത്. അപ്പം 10 11 12 13. ഇതാണ് 14 അറേഞ്ച്മെന്റ്. ഇതുവരെ 14 വരെയുള്ള എല്ലാ കാര്യങ്ങളും ഇവിടെ ഫിനിഷ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കാം. ഓക്കെ, ഇന്ന് ഹോംവർക്ക് എഴുതാം. നെക്സ്റ്റ് ക്ലാസ്സിൽ ഹോംവർക്ക്. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു വിചാരിക്കുന്നു. എല്ലാവരും ഇപ്പം ഓൾറെഡി ബീഡ്സ് മൂവ് ചെയ്യിപ്പിക്കാൻ പഠിച്ചിട്ടുണ്ട്, അറേഞ്ച് ചെയ്യാൻ പഠിച്ചിട്ടുണ്ട്. ചില ഒരു നമ്പർ കിട്ടി അത് അറേഞ്ച് ചെയ്തു, ഇന്ന് അറേഞ്ച് ചെയ്ത് പഠിച്ചു. ഇനി നമുക്ക് ബീഡ്സ് തന്നിട്ടുണ്ടെങ്കിൽ ആ ബീഡ്സിന്റെ നോക്കി കൗണ്ട് ചെയ്യാനും പഠിച്ചു. അപ്പൊ അത്രയാകുമ്പോൾ നമ്മൾ ബേസിക്കുള്ള ഓൾമോസ്റ്റ് കാര്യങ്ങളായി. ഇനി കുറച്ചും കൂടി 10 സ്പേസിന്റെ കുറച്ചും കൂടി പ്രാക്ടീസ് ചെയ്യണം. അതിനുശേഷം നമുക്ക് നേരെ ഡയറക്റ്റ് കാൽക്കുലേഷനിലേക്ക് അഡീഷനിൽ പോകാം. അതിനുശേഷം സപ്രഷനിൽ പോവാം. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ദയവായത് വീഡിയോ ലൈക്ക് ചെയ്യുക, കമൻസ് രേഖപ്പെടുത്തുക. ഇനി ഈ വീഡിയോ മുന്നോട്ട് എല്ലാവർക്കും ആവശ്യമുണ്ടെങ്കിൽ ദയവായത് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽബട്ടൺ ക്ലിക്ക് ചെയ്യുക. നമുക്ക് അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ബൈ.